ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു പറയാൻ, ഒരു ബിദ്അത്തുകാരന് ഇഷ്ടം വെച്ചാൽ അവന്റെ അമലിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല പൊളിച്ചു കളയും കേട്ടോ. മാത്രല്ല വഅഖ്റജ നൂറൽ ഇസ്ലാമി മിൻ ഖൽബിഹി, അവന്റെ ഹൃദയത്തിൽ നിന്ന് ഇസ്ലാമിന്റെ നൂറിനെ, ഇസ്ലാമിന്റെ പ്രകാശത്തെ, ഇസ്ലാമിന്റെ നൂറിനെ എടുത്തു കളയും. നോക്കുങ്ങള്, ഒരു വഹാബിയെ ഇഷ്ടം വെച്ചാൽ, ഒരു വഹാബിയെ പ്രിയം വെച്ചാൽ അവന്റെ അമലിനെ അള്ളാഹു പൊളിച്ചു കളയും. മാത്രല്ല അവന്റെ ഹൃദയത്തിൽ നിന്ന് ഇസ്ലാമിന്റെ നൂറിനെ എടുത്തു കളയും അള്ളാഹു സുബ്ഹാനഹു വ തആല. അള്ളാഹു കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. നിങ്ങൾ നോക്കുങ്ങൾ, ഭയങ്കര ഡേഞ്ചറുള്ള വിഷയമാണ്, ഭയങ്കര ഡേഞ്ചറുള്ള വിഷയമാണ്. നമ്മളെ കൽബിന്ന് ഈമാന്റെ പ്രകാശം പോയി, ഇസ്ലാമിന്റെ നൂറ് എന്ന് പറഞ്ഞാൽ ഈമാന്റെ പ്രകാശമാണ്. അത് കളയുമ്പോൾ നിങ്ങൾ വഹാബിക്കണം മൂത്ത് നോക്കിയിട്ടുണ്ടോ? താടി കുറച്ച് നല്ല, ഈ താടിയൊക്കെ നല്ല താടിയല്ലേ, പക്ഷെ മറ്റുള്ള താടി കണ്ടാൽ തന്നെ തിരും. ഞറ്റുകൾ എങ്ങനെ തലയൊക്കെ കെട്ടിക്കോട്ടെ, തൊപ്പിട്ടോട്ടെ, ഏത് വലിയ കോലം കെട്ടി വന്നോട്ടെ, വഹാബികളെ കണ്ട അപ്പം മുഖത്ത് തിരിച്ചു. എന്തേ? ഈമാൻ ഇല്ലാത്ത മുഖം ഉണ്ടാകുക. മുഖത്തൊരു ഈമാൻ ഉണ്ടാവില്ല, പ്രകാശം ഉണ്ടാവില്ലല്ലോ. മറ്റുള്ള കണ്ടാൽ തന്നെ തിരിയും പെട്ടെന്ന്, അയറ്റുള്ള മുഖത്ത് ഈമാൻ ഇല്ല എന്നുള്ളത്. എന്താ കാരണം? അതാണ്. അറ്റുള്ള വലിയ താടി, വലിയ താടി വെച്ചോട്ടെ, ഭയങ്കര എന്താ പറയുക, കണ്ടാൽ വലിയ താടിയായിരിക്കും, പക്ഷെ അങ്ങനെ വെച്ചോട്ടെ, എന്തും വെച്ചോട്ടെ, അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പോലും അച്ചികളെ മുഖം വിളിച്ചു പറയും, ഞാൻ ഈമാനില്ലാത്തോണം. നമ്മളോട് വിളിച്ചു പറയും, കണ്ടാൽ തന്നെ ഒരു അറപ്പാ അല്ലേ? അച്ചികളെ കാണുമ്പോൾ തന്നെ അറപ്പാണ്. എന്തേ കാരണം? ഈമാനില്ല. അച്ചികളെ കൽബിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിന്റെ നൂറിനെ എടുത്തു കളഞ്ഞിട്ടുണ്ട്. അതാണ് നിങ്ങൾ നോക്കുങ്ങൾ, വഹാബിസത്തിന്റെ മുബത്തദഈന്റെ കൽബിന്ന് ഇസ്ലാമിന്റെ നൂറിനെടുത്ത്, അവറ്റകളെ മാത്രമല്ല, അവനെ പ്രിയം വെച്ച, അവനെ ഇഷ്ടം വെച്ചവന്റെ കൽബിൽ നിന്നും അള്ളാഹു അവന്റെ ഇസ്ലാമിന്റെ നൂറിനെ എടുത്തു കളയും. വഹാബിസത്തിന്റെ മാത്രമല്ല, വഹാബികളുടേത് മാത്രമല്ല വേറെ ആരതാണ്? അവനെ പ്രിയം വെച്ചാൽ, അവനെ ഇഷ്ടം വെച്ചാൽ അവന്റെ കൽബിൽ നിന്നും അള്ളാഹു നൂറിനെ, ഇസ്ലാമിന്റെ പ്രകാശത്തെ എടുത്തു കളയുന്നതാണ്. മാത്രമല്ല അവനോട് പ്രിയം വെച്ച കാരണം കൊണ്ട് അവന്റെ അമലുകൾ അള്ളാഹു പൊളിച്ചു കളയും. അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാത്ത് സംരക്ഷിക്കട്ടെ.